അസിഡിറ്റി കാരണം ചുമയുണ്ടാവും. ക്രോണിക് കോഫ് അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ടുള്ള ചുമ, ഒരു മാസം 3 മാസത്തിലൊക്കെ കൂടുതലായിട്ടുള്ള ചുമ, അതും ഡ്രൈ ആയിട്ടുള്ള കോഫ്, വേറെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് അസുഖമായിട്ട് ഫീൽ ചെയ്യാത്ത, വേറെ പനിയില്ല, കഫമില്ല, ഒന്നും ഇല്ലാത്തൊരു ചുമ ഉണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു റീസൺ ആസിഡ് റിഫ്ലക്സ് ആണ്, അഥവാ അസിഡിറ്റി, ഗ്യാസ് എന്നൊക്കെ പറയുന്ന സംഗതി. അപ്പോൾ പലപ്പോഴും കുറെ കാലമായിട്ട് ചുമയായിട്ട് സഫർ ചെയ്ത് വരുന്ന ആൾക്കാരോട് അസിഡിറ്റി കാരണമാണ് ചുമ എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ലങ് ഫംഗ്ഷൻ ഒക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി അതിലൊക്കെ കംപ്ലീറ്റ്ലി നോർമൽ ആയി കഴിയുമ്പോഴേ ആളുകൾക്കൊരു വിശ്വാസമാവുള്ളൂ. ഒരാഴ്ചയോ 2 ആഴ്ചയോ അസിഡിറ്റിയുടെ മെഡിസിൻ ഒന്ന് ട്രയൽ നോക്കും. അപ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് അത് മാറുന്നുണ്ടോ എന്നൊന്ന് അറിയാൻ സാധിക്കും. അപ്പോൾ വളരെ അത്ഭുതകരമായിട്ട് കുറേ പേരുടെ കോഫ് ഈ ഒരു ആസിഡ് റിഫ്ലക്സിന്റെ മെഡിസിനുള്ളിലൂടെ തന്നെ മാറും. പിന്നെ ആസിഡിറ്റിയുടെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതൊരു മെഡിസിൻ കൊണ്ട് കംപ്ലീറ്റ്ലി മാറ്റിക്കളയാൻ പറ്റുന്ന ഒരു സാധനം മാത്രമല്ലോ, കുറേയൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അത് ഒരുപാട് കോഫി കുടിക്കുക, കോഫി ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമാണല്ലോ. മൾട്ടിപ്പിൾ ടൈംസ് അതും ബ്ലാക്ക് കോഫി കുടിക്കുക, അതേപോലെ കുറേ ടീ കുടിക്കുക, വളരെ സ്പൈസി ആയിട്ടുള്ള ഫുഡ്, ചിലപ്പോൾ ഭയങ്കര പുളിയൊക്കെയുള്ള ഫുഡ്, അതും ലേറ്റ് ആയിട്ടുള്ള ഡിന്നറൊക്കെ കഴിക്കുക. കിടന്നുറങ്ങണേക്ക് അറ്റ്ലീസ്റ്റ് 2 hours മുമ്പ് കഴിച്ചു തീർക്കണം എന്നാണ് എപ്പോഴും നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് അതിൻ്റെ അത് കറക്റ്റ്. അതിലൊക്കെ ഡിലേഡ് ആയിട്ട് കഴിക്കുകയും കഴിച്ച ഉടനെ പോയിട്ട് കിടക്കുക, ഇല്ലെങ്കിൽ കിടക്കണേക്ക് മുന്നേ കുറേ പാല് വെള്ളമൊക്കെ കുടിച്ചിട്ട് കിടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആസിഡ് റിഫ്ലക്സ് വരാൻ സാധ്യത കൂടുതലാണ്. ആസിഡ് റിഫ്ലക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റമക്കിലുള്ള ആസിഡ്, വയറിലുള്ള ആസിഡ് നമ്മളിങ്ങനെ ഫ്ലാറ്റ് ആയിട്ട് കിടക്കുമ്പോൾ നമ്മുടെ ഫുഡ് പൈപ്പിലൂടെ തിരിച്ച് തൊണ്ട വരെ കയറുന്ന ഒരു ഫിനോമിനൻ. അപ്പോൾ തിരിച്ച് തൊണ്ട വരെ കയറി കഴിഞ്ഞാൽ തൊണ്ടയിലെ ആസിഡ് സാധാരണഗതിയിൽ വരാത്തൊരു സ്ഥലമാണ്. അവിടെ എത്തുമ്പോൾ തൊണ്ട ആസിഡ് കാരണം ബേൺ ചെയ്യും. അത് മാത്രമല്ല, അങ്ങനെ ഇറിറ്റേറ്റഡ് ആകുമ്പോൾ അലർജി പോലെ തന്നെയുള്ളൊരു ചുമ വന്നുകൊണ്ടിരിക്കും. ഇതാണ് GERD കാരണം കോഫ് ഉണ്ടാവുന്നതിൻ്റെ ഒരു മെക്കാനിസം. അതിന് നമുക്ക് ആസിഡിറ്റി ട്രീറ്റ് ചെയ്താൽ മാത്രം മതി.